ക്ഷീരമുള്ളോരകിടിഞ്ചുവട്ടിലും ചോര തന്നെ കൊതുകിഞ്ഞു കൗതുകം. ക്ഷീരം, പാല്, പശു, ഗോമൂത്രം. ആ ഗോമൂത്രത്തിലേക്ക് ഇനിയാ വരുന്നത്. ആഗോള COVID-19 മരുന്ന് ഉച്ചകോടി. എന്താ വല്ലത് മനസ്സിലായോ? അത് മലയാളം പഠിച്ചവർക്ക് മനസ്സിലാവുള്ളൂ, ഇംഗ്ലീഷ് പഠിച്ചവർക്ക് വേണ്ടിയിട്ട് വേറെ പറയാം. ഗ്ലോബൽ COVID-19 മെഡിസിൻ സമ്മിറ്റ് എന്ന് കേട്ടിട്ടുണ്ട. അതിൻ്റെ ഒരു കാർട്ടൂണൊക്കെ വരച്ചിട്ട് ഒരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു മൂപ്പർക്ക്. ഈ COVID-19 കാലത്ത് വരച്ച ഈ കാർട്ടൂണിന് അവാർഡ് കൊടുത്തപ്പോൾ എല്ലാവരും വിമർശിക്കുകയാണ് ചെയ്തത്. ഞാനതിൻ്റെ പോസിറ്റീവ് വശം മാത്രമേ ഉൾക്കൊണ്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെ പശു, നമ്മൾ വളർത്തുന്ന പശു, നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്ന സാധനങ്ങളെ ആഹരിച്ചുകൊണ്ട് അതിൻ്റെ ശരീരത്തിലെ രക്തം തന്നെയാണ് അത് പാലാക്കിയിട്ട് നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ വീട്ടിലേക്ക് അത് അതിൻ്റെ ശരീരത്തിൽ നിന്ന് നൽകുന്നത്. അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ സർവ്വ ഞരമ്പുകളിൽ നിന്നും സമാഹരിച്ച ധനം മുഴുവൻ നമുക്ക് കോവിഡ് വാക്സിനേഷന് വേണ്ടി, അതുപോലുള്ള മറ്റ് കാര്യങ്ങൾക്ക്. കോവിഡ് കാലത്ത്, ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ അടച്ച് വീട്ടിലിരുന്നപ്പോൾ നമ്മുടെ വീട്ടിലെ പട്ടിണി മാറ്റാൻ വേണ്ടി, അത് ഫിറോസിനൊക്കെ മനസ്സിലാവുമെന്നറിയില്ല, നമ്മുടെയൊക്കെ പട്ടിണി മാറ്റാൻ വേണ്ടി ഈ രാജ്യത്തിൻ്റെ സർവ്വ ഞരമ്പുകളിൽ നിന്നും ധനം ശേഖരിച്ചിട്ടുള്ള ധനമാണ് നമ്മുടെയൊക്കെ വീട്ടിൽ അരിയും പയറും പരിപ്പുമായിട്ട് തന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനായിക്കൊണ്ട് 3 മാസം നമ്മുടെയൊക്കെ ജൻധൻ അക്കൗണ്ടിലുള്ള സ്ത്രീകളുടെ പേരിൽ 1500 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യത്തിന് ചെലവുകളൊക്കെ ചെയ്യാൻ വേണ്ടി. ഉപ്പിട്ട കഞ്ഞിയും ഉപ്പേരിയും കൂട്ടിക്കൊണ്ടായാലും നമ്മുടെ വയറിലെ പട്ടിണി അടക്കാൻ വേണ്ട ധാന്യവും പയറുവർഗ്ഗങ്ങളും നമ്മുടെ ഗവൺമെൻറ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാക്സിനേഷന് വേണ്ടി നമുക്ക് 1 രൂപ പോലും കൊടുക്കേണ്ട സാഹചര്യമില്ല. ഇവിടെ പെട്രോളിന് വില വർധനവ് ഉണ്ടായപ്പോൾ എല്ലാവരും അതിനെ വിമർശിച്ചവരാണ്. ഞാനും ഒരു ചെറിയ വാഹനം ഉപയോഗിക്കുന്നതാണ്. എൻ്റെ വാഹനത്തിന് 25 കിലോമീറ്റർ പോലും മൈലേജ് കിട്ടുന്നില്ല. എന്നിട്ടും ഞാൻ പെട്രോൾ അടിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലുമൊക്കെ ചെറിയ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ കരുതിയത്. ഈ വിമർശിച്ച വ്യക്തികൾക്ക് എത്ര പേർക്ക് അറിയാം പാകിസ്ഥാനിലെ വാക്സിനേഷൻ എന്താണ് ചാർജ്, അതുപോലെ അവിടുത്തെ പെട്രോളിന് എന്താണ് ചാർജ് എന്ന്? ഈ വിമർശിച്ച വ്യക്തികൾ, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ക്രിക്കറ്റ് ടീമൊക്കെ 2020 വിജയിക്കുമ്പോൾ അവർക്ക് വേണ്ടി പതാക ഉയർത്തി കൈയടിക്കുന്ന ഈ ടീമിനൊക്കെ എത്ര പേർക്ക് അറിയാം പാകിസ്ഥാനിലെ പെട്രോളിൻ്റെ വില? പാകിസ്ഥാനിലെ പെട്രോളിന് 147 രൂപ വരെ ചാർജ് ചെയ്യുന്നുണ്ട്, 142 രൂപ വരെ ഡീസലിന് ചാർജ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എത്ര പേർക്ക് അറിയാം? അവിടെ എത്ര രൂപയ്ക്കാണ് വാക്സിനേഷൻ ചെയ്യുന്നത് എന്നുകൂടി പരിശോധിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ രാജ്യത്തിനെ അപമാനിക്കാൻ വേണ്ടി മറ്റൊരു രാജ്യത്തിന് വേണ്ടി കൈയടിക്കാൻ. അതല്ലാതെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലല്ല ഒരുത്തിന് വേണ്ടി കൈയടിക്കേണ്ടത്. മോനെ ഫിറോസെ, നീ ഇവിടുന്ന് ദേശീയ പക്ഷിയായിട്ടുള്ള മയിലിനെ ആഹരിക്കാൻ വേണ്ടി ഇവിടുന്ന് വിദേശ രാജ്യത്തേക്ക് ഫ്ലൈറ്റൊക്കെ പിടിച്ചു പോയി. ഇനി അവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ നിനക്ക് നീ വരച്ച കാർട്ടൂണിന് നിനക്ക് കിട്ടിയ അവാർഡിൻ്റെ 100 ഇരട്ടി വ്യാപ്തിയുള്ള ഒരു അവാർഡ് ഇവിടെ നിനക്ക് ദേശസ്നേഹികളായിട്ടുള്ള സംഘികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വർഗീയവാദികളും തീവ്രവാദികളുമായിട്ടുള്ള സംഘികൾ ഇവിടെ നിനക്ക് കരുതി വച്ചിട്ടുണ്ടായിരിക്കും. ഇതുപോലെ നമ്മുടെ രാജ്യത്തോട് യാതൊരു വിധ കൂറും പുലർത്താതെ നമ്മുടെ രാജ്യത്തെ ഉപ്പും ചോറും തിന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ സഹകരണത്തോണ്ട് ജീവിക്കുന്ന പലരും ഇവിടെ ചെയ്യുന്നത് എന്താ? നമ്മുടെ നാട്ടിന് വേണ്ടി ഒരുവിധ പ്രയത്നങ്ങളും ചെയ്യാതെ അന്യ രാജ്യത്തിന് പ്രോത്സാഹിപ്പിക്കാനും ശത്രു രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കാനും വേണ്ടി മാത്രമാണ് ഇവിടെ നിന്നുള്ള ആൾക്കാർ നിലകൊള്ളുന്നത്. ഈ വിധ പ്രവൃത്തിയൊക്കെ വേറെ വല്ല രാജ്യത്ത്, യുണൈറ്റഡ് കിങ്ഡത്തിലോ അല്ലെങ്കിൽ USA ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവന് എന്താണ് ഉണ്ടാവുക എന്നുള്ളത് അറിയുമോ? ഇവിടെ നമ്മുടെ ഗവൺമെൻറ് അതിനുവേണ്ട ശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഉള്ള ഈ ചൊറിച്ചിൽ. നമ്മുടെ ഭാരതത്തിനെ അന്യ രാജ്യത്ത് ചെന്നിട്ടായാലും എവിടെ ചെന്നിട്ടായാലും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്താൽ അവർക്ക് വധശിക്ഷ വരെയുള്ള ഏറ്റവും കഠിനമായിട്ടുള്ള ശിക്ഷകൾ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യം ഇതിനൊക്കെ ഒരു മാതൃക സൃഷ്ടിക്കണം. എന്നാലേ ഇതുപോലുള്ള പ്രവൃത്തികൾക്ക് ഇവനെ പോലുള്ളവർ ഇനിയും മുതിരാതിരിക്കുള്ളൂ. നമ്മുടെ രാജ്യത്തെ അപമാനിക്കാനും നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ അപമാനിക്കാനും വേണ്ടിയാണ് അന്നത്തെ കാർട്ടൂണിലെ ആ പശുവിൻ്റെ ചിത്രം, കാവ്യ വേഷധാരിയായിട്ടുള്ള പശുവിൻ്റെ ചിത്രം വരച്ചത്. അത് അറിയാത്തവർക്കൊക്കെ വേണ്ടി ഞാനൊന്ന് പറഞ്ഞു തരാം. അതിൽ UK, USA, ചൈന ഈ 3 രാജ്യങ്ങളുടെ ഇടയിൽ കൂടെ ഇരിക്കുന്ന ഒരു പശുവിൻ്റെ ചിത്രം, കാവ്യ വേഷധാരിയായിട്ടുള്ള ഒരു പശുവിൻ്റെ ചിത്രം. അതിൽ നിന്ന് എന്താണ് നമ്മൾ ഊഹിക്കേണ്ടത്? ഇവിടുത്തെ ഭരണം നടത്തുന്നത് ഒരു പശുവിൻ്റെ രീതിയിലുള്ള ആളാണെന്ന്, അതല്ലേ നമ്മൾ ഉദ്ദേശിക്കേണ്ടത്? അപ്പോൾ അതെ, ശരി തന്നെയാണ്. അവാർഡ് കൊടുത്തത് ഒരിക്കലും ഒരു കുറവായിട്ട് ഒരാൾ കാണണ്ട. ഒരു പശുവിൻ്റെ പോലെ തന്നെ ഒരു വീടിനെ സംരക്ഷിച്ചുകൊണ്ട്, ഒരു നാടിനെ സംരക്ഷിച്ചുകൊണ്ട്, അവൻ്റെ ശരീരത്തിലെ രക്തത്തെ ഊറ്റിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം, അതല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ വിങ് എല്ലാതും പ്രവർത്തിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ സാമൂഹികമായിട്ടുള്ള സ്നേഹമുള്ള എല്ലാവരും ഒരു പശുവിൻ്റെ തന്നെ മനോഭാവത്തോടു കൂടിയിട്ടാണ് ഇവിടെ അതിന് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിനെ അവാർഡ് കൊടുത്തത് ഒരിക്കലും ഒരു കുറവായിട്ട് നിങ്ങൾ കാണണ്ട. പക്ഷേ ആ അവാർഡ് നിനക്ക് തന്നത്, അതിൻ്റെ പിന്നിൽ നീ വെച്ച മാനസികാവസ്ഥ, അതിനുള്ള ഒരു ഉത്തരം നിനക്ക് ഇവിടെ വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ കിട്ടിയിരിക്കും. 100% ഉറപ്പോടു കൂടിയിട്ട് പറയണം. നമ്മുടെ രാജ്യത്ത് വാക്സിനേഷൻ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇവിടെ സെക്സ് ഒന്നും പ്രൊവൈഡ് ചെയ്യണില്ല വി എൻ എയിലെ പോലെ. അതുപോലെ തന്നെ യു എസ് എയിലൊക്കെ ആണെങ്കിൽ ബിയർ ബോട്ടിൽ കൊടുത്തുകൊണ്ടാണ് അവർ വാക്സിനേഷനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ രാജ്യത്ത് ചെയ്യുന്നില്ല. അതായിരിക്കും ഫിറോസിനെ പോലുള്ളവരുടെ സങ്കടം. ഇനി വേറൊന്നുകൂടി പറയാനുണ്ട്. നമ്മുടെ നാട്ടിലെ ചില മതപണ്ഡിതന്മാരൊക്കെ വന്ന് ഗോമൂത്രത്തിനെയും അതുപോലെ തന്നെ ഹലാൽ തുപ്പലിനെയും ഒരുപോലെ ഒരേ ക്ലാസ്സിൽ വെച്ച് താരതമ്യം ചെയ്യുന്നുണ്ട്. അവർക്കുള്ളൊരു മറുപടി കൂടി ഞാൻ പറയാതെ പോയാൽ അതൊരു പോരായി കേട്ട് വരും. അതുകൊണ്ട് അതുകൂടി പറഞ്ഞിട്ട് ഇനി പോകണുള്ളൂ.